ഇരിട്ടി ഗ്രാമപഞ്ചായത്തിൽ കർഷക സംഗമം നടത്തി. പുനരുൽപാദന വൈദ്യുത പദ്ധതിയുടെ പ്രചാരണവും സൗരോർജ വൈദ്യുതി ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിലൂടെ കർഷകർക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ വിശദീകരിക്കുന്നതിനും കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായാണ് കർഷക സംഗമം നടത്തിയത്. എടത്തിരുത്തി കാളിക്കുട്ടി സാംസ്കാരിക നിലയത്തിൽ നടന്ന കർഷക സംഗമം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഇപ്പോ ഞങ്ങൾ കൊടുത്തത് 10 ഉപ്പിയ. എന്താ കാരണം? ഇതറിയാത്തതാണ് നമ്മുടെ പെരുകാരം അല്ലേ? നിങ്ങൾ മണലുകളിൽ പോയിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും. അവിടെ നാളെ എന്താ ഫോണിലുണ്ട്, ഫോട്ടോ ഓൺലൈനിൽ തരും 9 ഉപ്പിയ. എവിടുന്നാ നാളെ കൊണ്ടുവരുന്നത്? ഇന്തോനേഷ്യ. കുരുമുളക് എവിടുന്നാ കൊണ്ടുവരുന്നത്? വിയറ്റ്നാമിൽ നിന്ന്. വിയറ്റ്നാമില് 1 ഏക്കറിൽ കുരുമുളക് ഉത്പാദനം എത്ര അറിയുള്ളൂ? 7500 കിലോ. കേരളത്തിലെ ഉത്പാദനം എത്രയാണ്? 350 കിലോ. അവിടെ പാക്ക് ചെയ്ത് ഭംഗിയായി വെച്ചിട്ടുണ്ട്. ആഫ്രിക്കയിൽ നിന്നാണ് പച്ചക്കറി കൊണ്ടുവന്ന് ഇവിടെ വെക്കണം. ഇപ്പൊ പാൽ ഇന്നലെ ഇന്നത്തെ പത്രത്തിൽ വായിച്ചാൽ ഓസ്ട്രേലിയയായിട്ട് നമ്മൾ കരാർ ഒപ്പിടുന്നു, ചർച്ച ചെയ്യണം പറഞ്ഞില്ലേ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉത്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അവിടെയാണ് ഇപ്പൊ പാൽ ഇറക്കുമതി ചെയ്യുന്നത്. 30 രാജ്യങ്ങളിൽ നിന്ന് പാൽ ഇറക്കുമതി ചെയ്യാൻ പോവുകയാണ്. 5 പശു വളർത്തിയാൽ 1600 രൂപ കിട്ടില്ല ഒരു ദിവസം. അവിടെയാണ് ഇപ്പൊ പാൽ ഇറക്കുമതി ചെയ്യുന്നത്. ഐസ്ക്രീം, യോഗാർട്ട്, നിങ്ങൾ മാളുകളിൽ പോയവഴി ലണ്ടൻ ഡയറി, അങ്ങനെ ഫ്രാൻസിലെ ഫോൾഡ്ര എന്ന കമ്പനികളുടെ ഡയറി ഉൽപ്പന്നങ്ങളൊക്കെ വന്ന് നോക്കുക. നമുക്ക് ഒരു ദിവസം പ്രതിഷേധിക്കാനുള്ള സമയമുണ്ടോ? അപ്പൊ അത് MLA പറയട്ടെ നിൽക്കും അല്ലേ? MLA ചെയ്യട്ടെ പറഞ്ഞു മുട്ടറയും. ആരുടെയെങ്കിലും തലയിൽ വെച്ചിട്ട് മാറില്ലേ? നമ്മൾ കൃഷിക്കാരൻ, ഡൽഹിയിൽ കൃഷിക്കാരൻ ഇളകിയില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടിയും മാറ്റിവെച്ചുകൊണ്ട് അവർ ഇളകി അവർ നേടിയില്ലേ? ഞാൻ നീട്ടുന്നില്ല, ഇതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യും. അപ്പൊ നമുക്ക് അവരോട് മത്സരിക്കണേൽ ഇറക്കുമതി ഒരു നിയന്ത്രണമില്ലാണ്ട് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായി ശക്തമായ പ്രക്ഷോഭണം, പ്രതിഷേധവും നടത്തി. അത് എന്തെങ്കിലും പറഞ്ഞു ഒരു ദിവസം ചടങ്ങിന് വേണ്ടി എടുത്തതല്ല, അതൊരു നിരന്തരമായ സമരത്തിലേക്ക് പോകണം. ആ വിദേശ സാധനങ്ങളെ ബഹിഷ്കരിക്കുന്ന രീതിയിൽ പോയാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടും. ഇനി അവരോട് മത്സരിക്കുന്ന രീതിയിൽ ഉത്പാദന വർധനവ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ടൈസൺ MLA അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് TK ചന്ദ്രബാബു, വൈസ് പ്രസിഡന്റ് ദിൽഷാ സുധീർ, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നൌമി പ്രസാദ്, MK ഫൽഗുണൻ, VS ജിനേഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PR നിഖിൽ, MS നിഖിൽ, വാസന്തി തിലകൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ VK ജ്യോതി പ്രകാശ്, സെക്രട്ടറി KR സുരേഷ്, കൃഷി ഓഫീസർ PC സജന തുടങ്ങിയവർ സംസാരിച്ചു. എമറാൾഡ് ടൈൽസ് ആൻഡ് സാനിറ്റൈസേഴ്സിന്റെ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് മൂവ് മീഡിയയിലാണുള്ളത്. എറണാകുളത്ത് പോലും ഇത്രയും കളക്ഷൻസ് കാണാൻ കഴിയില്ല. അത്രയും സാനിറ്റൈസേഴ്സും ടൈൽസും ഒക്കെ ഉണ്ട്. അതും കളക്ഷൻസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു പല ഡിസൈൻസും പല സൈസിലുമുള്ള ടൈൽസ് ഒക്കെ കാണാൻ പറ്റുന്നു. ഭയങ്കരമായിട്ടുള്ള ഡിസ്കൗണ്ടും ഉണ്ട്. ക്വാളിറ്റി വൈസ് റിയലി സൂപ്പർബാണ്. എല്ലാവിധ ആശംസകളും തരുന്നു. എമറാൾഡ് ബിൽഡ്വേ, 3 പീടിക, കൈപ്പുമംഗലം, തൃശൂർ. സോനാ പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. സോനാ പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വെഡിംഗ് ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, കിഡ്സ് ജ്വല്ലറീസ്, ക്യാമ്പസ് കളക്ഷൻസ്, 18 ക്യാരറ്റ് ആഭരണങ്ങൾ, ജന്മ നക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും ലാർജസ്റ്റ് കളക്ഷൻ. സോനാ പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, നിയർ ബസ് സ്റ്റാൻഡ്.